നമ്മുടെ മാതാപിതാക്കളെ നമ്മൾ തിരഞ്ഞെടുത്തതല്ല, നമ്മൾ ജനിച്ചു വീഴുന്ന സാഹചര്യങ്ങൾ നമ്മൾ തിരഞ്ഞെടുത്തതല്ല, നമ്മുടെ പേര് പോലും നമ്മൾ നമുക്കിട്ടതല്ല. ഈ കുട്ടികൾ അവർക്കിഷ്ടപ്പെട്ടിട്ടല്ല അവർ ആ സാഹചര്യത്തിൽ ജനിച്ചത്, അവരാവശ്യപ്പെട്ടിട്ടില്ല, അവരുടെ ചോയ്സ് അല്ല അത്. അതാണ് അതിൻ്റെ ഗതി അല്ലെങ്കിൽ വിധി. എല്ലാവരും തലയിലെടുത്ത് എന്നൊക്കെ നമുക്ക് ആക്ഷേപിക്കുകയോ അല്ലെങ്കിൽ ആശ്വസിക്കുകയോ ചെയ്യും. നമ്മുടെ എല്ലാം ഭാഗ്യം നമുക്കിഷ്ടപ്പെട്ട അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനൊരു സാഹചര്യത്തിൽ ജനിച്ചില്ല. ഇവർ ജനിച്ച സാഹചര്യം അത് അവരുടെ കുറ്റമല്ല എന്നാണ് ഞാൻ പറഞ്ഞത്. വീട്ടിലെ അച്ഛൻ അമ്മയ്ക്കുണ്ട്, അനിയത്തിമാരുണ്ട്, ചേട്ടനുണ്ട്. എന്നെ എൻ്റെ ചേട്ടനോട് ഒപ്പോടെ വീട്ടുപണിക്ക് പറഞ്ഞയച്ച അമ്മ. അവിടെ നിന്നപ്പോൾ എന്നെ അവിടെ അടിക്കും, പൊള്ളിക്കും, പിന്നെ പൊട്ടി കൊടുക്കുന്ന നിറച്ച് തീറ്റിക്കൊക്കെ ചെയ്യും. ചീത്തയായി കഞ്ഞിയും ചീത്തയായി കരിയും മാത്രമേ ഉള്ളൂ. പിന്നെ എന്നും രാവിലെ അടി, പിന്നെ അവിടെ അടിച്ചൊക്കെ തുടയ്ക്കും, അവിടെ കഴുകും, ആടിൻ്റെ കൂടെ ഒക്കെ കഴുകും, ആടിൻ്റെ പുല്ല് അറുത്തിട്ട് കൊടുക്കണം. പൈസ ഒന്നും തരുമോ? ഇല്ല. അവർ പറഞ്ഞ് പൈസ വന്ന് എന്നെ കൊണ്ടുവന്നാക്കി വാങ്ങിച്ചോണ്ട് വന്ന് പറയാറുണ്ടെന്നു. അമ്മേനെ ഇങ്ങോട്ട് പറഞ്ഞു വെച്ചാൽ അപ്പം എനിക്ക് അമ്മേനെ ഇഷ്ടമല്ല. ഇത് മണിക്കുട്ടി, തമിഴ്നാട് സ്വദേശി, അങ്കമാലി മേയ്ക്കാട് ആനപ്പാറയ്ക്കടുത്ത് പാറയിൽ പൗലോസിൻ്റെ വീട്ടിൽ വീട്ടുജോലിക്ക് നിന്ന മണിക്കുട്ടി വീട്ടുടമസ്ഥ വത്സയോടെ ക്രൂരപീഡനം സഹിക്കവയ്യാതെ രക്ഷപ്പെട്ടോടിയതാണ്. 3 വർഷമായി വീട്ടുവേലയ്ക്ക് നിന്ന മണിക്കുട്ടിക്ക് ഭക്ഷണം പോലും നൽകാതെ ക്രൂരമായി പീഡിപ്പിച്ച് പണിയെടുപ്പിക്കുകയായിരുന്നു. തുടയിൽ ചട്ടുകം പഴിപ്പിച്ച് പൊള്ളിച്ചും വടികൊണ്ടടിച്ചും ഭക്ഷണം നൽകാതെയുമുള്ള വീട്ടമ്മയുടെ പീഡനങ്ങൾ സഹിക്കാനാവാതെയാണ് പെൺകുട്ടി വീട് വിട്ടോടിയത്. ഇതറിഞ്ഞ നാട്ടുകാരാണ് കുട്ടിയെ ജനസേവാ ശിശുഭവനിലെത്തിച്ചത്. കുട്ടിയുടെ സംരക്ഷണം ഉറപ്പുവരുത്താനായി ജനസേവാ ചെയർമാൻ ജോസ് മാവേലിയുടെ നിർദ്ദേശപ്രകാരം കുട്ടിയെ എറണാകുളം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റിന് മുമ്പാകെ ഹാജരാക്കി. കുട്ടിയുടെ ദയനീയ കഥ ചോദിച്ചറിഞ്ഞ കോടതി കുട്ടിയുടെ സംരക്ഷണം ജനസേവാ ശിശുഭവനെ ഏൽപ്പിച്ചു. കുട്ടിയുടെ വിദ്യാഭ്യാസം ഉൾപ്പെടെയുള്ള സംരക്ഷണം ജനസേവാ ശിശുഭവൻ ഏറ്റെടുത്തതായി ചെയർമാൻ ജോസ് മാവേലി അറിയിച്ചു. മണിക്കുട്ടി ഇപ്പോൾ ജനസേവാ ശിശുഭവനിൽ സന്തോഷവതിയായി കഴിയുന്നു.